ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഒരുപാട് വീഡിയോസ് ECMുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ ലളിതമായിട്ട് ഒരു സാധാരണ വ്യക്തിക്ക് എന്താണ് ECM അഥവാ EC യൂണിറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പരിചയപ്പെടുത്തുക മാത്രമാണ് ലക്ഷ്യം. തുടക്കത്തിൽ ഒരു ജാമ്യം എടുത്തുകൊള്ളട്ടെ, നമ്മൾ അത്ര ഡീപ്പായിട്ടോ ഡീറ്റെയിൽ ആയിട്ടോ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യും. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത് ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് എന്താണ് ECM എന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണിത്. അപ്പം ECM ഫുൾ ഫോം വെച്ചാൽ എഞ്ചിൻ കൺട്രോൾ മൊഡ്യൂൾ. അതിനെ നമ്മൾ ECU എന്നും പറയാറുണ്ട്, എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ്. ഇപ്പോൾ അത്ര സെയിം, ആക്ച്വലി നമ്മൾ രണ്ട് വേർഡ് യൂസ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. 1983 കാലഘട്ടങ്ങളിൽ പ്രമുഖ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഫോർഡ് കമ്പനിയും അതോടൊപ്പം ഇന്റലും കൂടി കോർഡിനേറ്റ് ചെയ്താണ് ഫസ്റ്റ് EC യൂണിറ്റ് മാർക്കറ്റിൽ വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം EC എന്നുള്ളത്. അതിലെ പേര് സൂചിപ്പിക്കുന്ന കണക്കാണ്, ഇപ്പോൾ ECU അല്ലെങ്കിൽ ECM ആ പേര് സൂചിപ്പിക്കുന്ന കണക്കിന് ഒരു എഞ്ചിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്, ഒരു ഡിവൈസ് ആണ് ഈ EC യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. ഇതൊരു കമ്പ്യൂട്ടർ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ നിരവധി തരത്തിലുള്ള കമ്പ്യൂട്ടേഷൻ പ്രോസസ്സിങ്ങിലൂടെയാണ് ഇത് റൺ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒന്ന് സെൻസേഴ്സ് ഇപ്പോൾ നമുക്കറിയാലേ, എല്ലാ വാഹനങ്ങളിലും മൊബൈലിലൊക്കെ തന്നെ നിരവധി സെൻസറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആക്ച്വേറ്റേഴ്സ് എന്ന് പറയും. ആക്ച്വേറ്റേഴ്സ് ഇപ്പോൾ സെൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ എനർജീനെ ഒരു ഇലക്ട്രിക് എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്തതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സെൻസർ എന്ന് പറയുന്നത്. ഇതിന് നേരെ വിപരീതമാണ് ആക്ച്വേറ്റേഴ്സിൻ്റെ ജോലി എന്നുള്ളത്. ഒരു ഇലക്ട്രിക് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഫിസിക്കൽ എനർജി, മേ ബി അതൊരു റൊട്ടേഷൻ ആവാം, ഇല്ലെങ്കിൽ അതൊരു വാൽവ് കൺട്രോൾ ചെയ്യുന്നൊരു ഒരു കൺട്രോൾ ചെയ്യുന്നൊരു ഡിവൈസ് ആവാം. അത്തരത്തിലുള്ള നേരെ വിപരീതമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നതാണ് ആക്ച്വേറ്റേഴ്സ്. എന്നാൽ ഇവിടെ നമുക്ക് ഒരു ബേസിക് EC യൂണിറ്റ് ചെയ്യുന്ന ഡ്യൂട്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഞ്ചിനകത്തേക്ക് കടന്നു പോകുന്ന ഫ്യൂവൽ, ഈ ഫ്യൂവൽ എയർ റേഷ്യോ മിക്സിങ് പ്രോപ്പർ ആയിട്ടുള്ള, നമ്മൾ ഐഡിയയിൽ നമ്മൾ പറയുന്നത് 14:1 റേഷ്യോ ആണ് പറയുന്നത്. ഓക്കെ, അപ്പം ഒരു ഫ്യൂവൽ അതിനെ ശരിയായ രീതിയിൽ ഫയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിലുള്ള ഓക്സിജൻ്റെ അളവ് അതിന് കിട്ടണം. അപ്പം ഇതെല്ലാം നിർണ്ണയിക്കുന്നത്, ഇപ്പോൾ ഓക്സിജൻ അതിൻ്റെ അളവ് മെഷർ ചെയ്യുന്നത്, അതിനൊക്കെ തന്നെ പുറത്തുള്ള ടെമ്പറേച്ചർ സെൻസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കൃത്യമായ ടൈമിംഗ് എഞ്ചിൻ ടൈമിംഗ് നമുക്കറിയാം. അതിനകത്ത് ഫ്യൂവൽ സ്പ്രേ ചെയ്യുന്ന ഇഗ്നീഷൻ, നമ്മൾ ഇഞ്ചക്ടറൊക്കെ അതൊക്കെ എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും അല്ലേ. ഈ ഇഞ്ചക്ടറിൻ്റെ ടൈമിങ്, അതിനൊക്കെ തന്നെ സ്പാർക്കിംഗ് ടൈമിങ്, ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് എന്താണ്, ഈ ECMൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെയൊക്കെ റൊട്ടേഷൻ ഡിഗ്രി എല്ലാം ഫൈൻഡ് ചെയ്തിട്ട് അതിനെല്ലാം കോർഡിനേറ്റ് ചെയ്താണ് നമ്മൾ RPM കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിലായിരിക്കും എഞ്ചിൻ ടൈമിംഗ് നമ്മൾ നിർണ്ണയിച്ചിട്ട്, അതോടൊപ്പം തന്നെ എഞ്ചിൻ സ്പാർക്ക് കൊടുക്കുക, അതിനൊക്കെ വാൽവുകളുടെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഫ്യൂൽ സ്പ്രേ ചെയ്യുന്ന റേഷ്യോ. ഇപ്പോൾ നമ്മൾ വാഹനം റൺ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരേ രീതിയിലായിരിക്കത്തില്ല വാഹനത്തിനകത്തേക്ക്, എഞ്ചിനകത്തേക്ക് ഫ്യൂൽ സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതനുസരിച്ചും വാഹനത്തിൻ്റെ വേഗത വ്യത്യാസം വരുന്നതിനൊക്കെ ആസ്പദമാക്കി എന്താണ് ഈ വാഹനത്തിന് എഞ്ചിനിലേക്ക് കൊടുക്കുന്ന ഫ്യൂലിൻ്റെ റേഷ്യോയിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഈ ഒരു EC യൂണിറ്റ് പ്രവർത്തനയാണ്. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ്റെ ഫലമാണ്. മീൻസ് ഇത്തരത്തിലുള്ള സെൻസേഴ്സ് യൂസ് ചെയ്തിട്ട് അതിനെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ EC മനസ്സിലാക്കി ഇതനുസരിച്ചുള്ള രീതിയിൽ കമാൻഡ് കൊടുക്കുന്നത്. അപ്പം ഈ EC യൂണിറ്റ് അതൊരു മെമ്മറി ഉണ്ട്. ഇതിനകത്ത് നമ്മൾ പ്രോഗ്രാം നമ്മൾ ലോഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഓരോ EC യൂണിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ വാഹനത്തിനും വ്യത്യാസമായിരിക്കും. അപ്പോൾ അതനുസരിച്ച് തന്നെ ഓരോ വാഹനത്തിനകത്ത് ലോഡ് ചെയ്തേക്കുന്ന ഡേറ്റയിലും ഡിഫറൻ്റ് ആയിരിക്കും. നമ്മൾ ഈ വാഹനത്തിൻ്റെ ആ ഒരു മേക്കിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ വാഹനത്തിനകത്തേക്ക് കമ്പനി ആ ഒരു പ്രോഗ്രാം ഇതിലേക്ക് റൈറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം ഈ റൈറ്റ് ചെയ്യപ്പെട്ട പ്രോഗ്രാമിൻ്റെ കമാൻഡ് അനുസരിച്ചായിരിക്കും ഈ ഉള്ള ആക്ച്വേറ്റേഴ്സും ബാക്കിയുള്ള സെൻസേഴ്സ് കളക്ട് ചെയ്യുന്ന ഡേറ്റേനെയും എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ലളിതമായിട്ട് ഇപ്പം നമുക്ക് എന്താ EC എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ അല്ലേ. വളരെ ലളിതമായിട്ടുള്ള കാര്യം. ഇനി ഓരോ മോഡേൺ വാഹനത്തിലും, അതായത് നമുക്ക് അപ്ഗ്രേഡ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ലക്ഷറി വാഹനങ്ങളിലെല്ലാം തന്നെ ഈ EC യൂണിറ്റ് ഇത് കൂടാണ്ട് മറ്റൊരുപാട് ജോലികളുണ്ട്. അത് നമ്മൾ വരും എപ്പിസോഡിൽ വളരെ വിശാലമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇന്നിവിടെ ഞാൻ ഈ ഒരു വീഡിയോ യൂസ് ചെയ്യുന്നത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ലളിതമായിട്ട് ഒരു സാധാരണക്കാരന് എന്താണ് EC യൂണിറ്റ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.